പീപ്പിൾ എക്സ്ക്ലൂസീവ് കാസർഗോഡ് നിന്ന് കാണാതായവരെല്ലാം IS കേന്ദ്രത്തിലുണ്ട് എന്ന് ശരിവെക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്ത്. തങ്ങൾ ഖിലാഫത്തിലുണ്ടെന്നും ഖിലാഫത്ത് എന്നാൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നും കാണാതായ അഷ്ഫാഖ് സഹോദരൻ അജ്നാസിനോട് ഇനി നാട്ടിലേക്കില്ലെന്ന് ഡോക്ടർ ഇജാസും ഭാര്യ റിഫൈലയും ബന്ധുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശവും പുറത്ത്. കൂടുതൽ വിവരങ്ങളുമായി നീലിമ ചേരുന്നുണ്ട്. തത്സമയം നീലിമ, ഒരുപക്ഷെ പല ഭാഗങ്ങളിലും ഇനിയും സ്ഥിരീകരണം വരാനിരിക്കുന്നു, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാത്ത തരത്തിലേക്കാണ് കേന്ദ്രം പോലും നിലപാടുകൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് IS കേന്ദ്രത്തിൽ എന്ന് തന്നെ സ്ഥിരീകരിക്കുന്ന ഈ ഒരു ശബ്ദം നമ്മൾ പുറത്തുവിടുന്നത്. അതിന്റെ ഒരു പ്രാധാന്യം സൗമ്യ, ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പീപ്പിൾ പുറത്തുവിടുന്നത്. പ്രധാനമായും 3 ഓഡിയോ സന്ദേശങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്നും കാണാതായ 17 പേരിൽ 3 പേർ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തുവിടുന്നത്. ഒന്ന് അജ്നാസ് എന്ന സഹോദരന് അഷ്ഫാഖ് അയച്ച വോയിസ് മെസ്സേജാണ് ഒന്ന് ഡോക്ടർ ഇജാസ് തൻ്റെ സഹോദരൻ അയച്ച ശബ്ദ സന്ദേശം, മറ്റൊന്ന് ഇജാസിന്റെ ഭാര്യ റിഫൈല ഉമ്മാക്ക് അയക്കുന്ന സന്ദേശം. ഇങ്ങനെ 3 ഓഡിയോ സന്ദേശങ്ങളിലൂടെയാണ് കാസർഗോഡ് നിന്നും കാണാതായ എല്ലാവരും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കേന്ദ്രത്തിലുണ്ട്, IS കേന്ദ്രത്തിലുണ്ട് എന്ന സ്ഥിരീകരണം നമുക്ക് വളരെ കൃത്യമായി ലഭ്യമാകുന്നത്. അഷ്ഫാഖും ഡോക്ടർ ഇജാസും വളരെ കൃത്യമായി പറയുന്നുണ്ട്, തങ്ങൾ ഖിലാഫത്തിലേക്കാണ് വന്നിരിക്കുന്നത്, ദാരുൽ ഇസ്ലാമിലേക്കാണ് വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ ഖിലാഫത്ത് എന്നാൽ ദാരുൽ ഇസ്ലാം എന്ന് വെച്ചാൽ IS ആണ് എന്ന് വളരെ കൃത്യമായി ഇവർ ബന്ധുക്കളോട് പറയുന്നുണ്ട്. നാട്ടിലേക്ക് തിരിച്ചു വരാൻ തയ്യാറല്ല എന്ന് വളരെ കൃത്യമായി പറയുന്നു. അഷ്ഫാഖ് പറയുന്നത് ഖുറാൻ പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഖുറാൻ കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളും ഈ പുണ്യഭൂമിയിലേക്ക് വരും, നിങ്ങളും ഇങ്ങോട്ട് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹുവിൻ്റെ നിയമം 100% നടപ്പിലാക്കുന്ന ഈ പുണ്യഭൂമിയിലേക്ക് നിങ്ങൾ വരണം എന്ന സന്ദേശമാണ് അഷ്ഫാഖ് മുന്നോട്ട് വെക്കുന്നത്. അഷ്ഫാഖിന്റെ ഓഡിയോ സന്ദേശം തന്നെ കേൾക്കാവുന്നതാണ്. ആദ്യം അഷ്ഫാഖിന്റെ ഓഡിയോ സന്ദേശത്തിലേക്ക് പോയ ശേഷം തിരികെ എത്താം. ഞാനുള്ളത് ദാറുൽ ഇസ്ലാമിൽ. ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാല് ഖിലാഫത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് ISISല് നമ്മളെ നാട്ടിൽ നിന്ന് ഹിജറ ചെയ്തിട്ടല്ല. ഞാൻ എല്ലാവരും ഹിജറ ചെയ്തു ദാറുൽ കുഫർന്ന് ദാറുൽ ഇസ്ലാമിലേക്ക്. എനിക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടാവും, ഉമ്മാനും ഉപ്പാനെല്ലാം ഒഴിവാക്കിയിട്ട് അങ്ങനെ പോയത്, എന്ത് ദീനോ പഠിച്ചിനി. അത് മനസ്സിലാണെങ്കിൽ അജ്നാസിനി ഖുറാൻ പഠിക്കണം. ഞാൻ എന്തിനീ എൻ്റെ ഉമ്മാനെയും എൻ്റെ ഉപ്പാനെയും മിന്നിയും സൈതനെല്ലാം ഒഴിവാക്കിയിട്ട് പോയെന്നു. ഖുറാൻ്റെ പരിഭാഷ നല്ലോണം വായിക്കുക, നന്നായിട്ട് പഠിക്കുക. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടുത്തെല്ലാം ദാവത്തെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ. പക്ഷെ ആർക്കും നമ്മളൊരു വിലയില്ലാത്ത പോലെയാണ്. നിങ്ങളോട് ആരോടും എനിക്ക് ദേഷ്യം ഉണ്ടായതുകൊണ്ടോ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ല ഞാൻ നാളെ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നത്. ഇൻഷാ അല്ലാഹ് എനിക്ക് കൂടുതൽ പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലാക്കാനുള്ള മനസ്സിലൊന്ന് തുറന്നു തരട്ടെ. പിന്നെ ഹിജറ ചെയ്താലുള്ള റൂളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഹിജറ ചെയ്ത നാട്ടിലേക്ക് രണ്ടാമത് തിരിച്ചു പോകാൻ പാടില്ല. അഥവാ പോയാൽ 3 ദിവസത്തിൽ കൂടുതൽ നിൽക്കാനും പാടില്ല. അപ്പൊ അതിനർത്ഥം ഞാൻ പറഞ്ഞിരുന്നു വെച്ചാൽ ഇനി നമ്മൾ വരൂല നാട്ടിലേക്ക്. ഞാൻ ആരും തിരിച്ചു വരില്ല. നമ്മളിപ്പം ദാറുൽ ഇസ്ലാമിൽ ഖിലാഫത്തിൽ അള്ളാന്റെ നിയമം 100% നടപ്പിലാക്കുന്ന സ്ഥലത്താണ് ജീവിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഒരു മുസ്ലിം ജീവിക്കുന്നുണ്ടെങ്കിൽ അയാൾ എവിടെയാണ് ജീവിക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് ഖുറാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. അജ്നാസ് നല്ല സിൻസിയറായ മനസ്സോടെ ഖുറാൻ നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അജ്നാസിന് മനസ്സിലാവത്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അള്ളാഹ്ക്കെതിരായിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്യുന്ന നീ വിശ്വസിക്കൂല എന്ന് എനിക്കറിയാം. ആ വിശ്വാസം എനിക്കുണ്ട്. അള്ളാഹ്ക്കെതിരായിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്യൂല. അപ്പം ഞാൻ ഇത് പറയുന്നുണ്ടെങ്കിൽ നീ ഒന്ന് സിൻസിയറായിട്ട് ചിന്തിക്ക്. ഈ കാണുന്ന ജീവിതം വളരെ തുച്ഛമാണ്. ദുനിയാവ് ആഖിറത്തിലേക്കുള്ളൊരു പാലം, അപ്പം അതിൻ്റെ മുകളിൽ വലിയ കൊട്ടാരാക്കിയിട്ട് വെക്കല്ല. അപ്പോൾ അജ്നാസ് മനസ്സിലാക്കണം. സായിദാക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് സഹാബാക്കൾക്ക് ദുനിയാവ് എന്ന് പറഞ്ഞ ഇസ്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്ക് വെച്ച കിരീടവും ഭൂമി അവരെ കൈകളിലും ഉണ്ടായിന്. അപ്പം അവരുടെ ജീവിതത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ
ഭൂമിനെ താഴെ വെച്ചിട്ട് അവർ കിരീടം മുറുക്കെ പിടിക്കും. ദീന അവരെ മുറുക്കെ പിടിക്കും. പക്ഷെ നമ്മന്ന് നേരെ തിരിച്ചെന്ന ജനസ നമ്മളെ തലയിലാണ് ഭൂമി, അതുപോലെ കൈകളിൽ ദീൻ. അപ്പം ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ ദീൻ താഴെ വെച്ചിട്ട് ഭൂമിനെ മുറുക്കെ പിടിക്കുകയാണ്. തെറ്റായ രീതിയല്ലേ പറയുന്നത്. അള്ളാനെ ആരാധിക്കാൻ വേണ്ടി അല്ലാണ്ട് വേറെ ഒന്നിനു വേണ്ടി നമുക്ക് ഉണ്ടാക്കിയിട്ട്. പക്ഷെ നമ്മൾ ഒന്നും ചിന്തിച്ച് നോക്കിയാൽ മതി, എല്ലാം ചെയ്യുന്നുണ്ട്, അള്ളാഹ് മാത്രമില്ല. അള്ളാഹ് കൊടുക്കുമ്പോൾ മാത്രമല്ല, റമദാനിൽ മാത്രം അവൻ നേരെ ചെയ്യേണ്ട രീതിയിലെല്ലാം അവളെ ചെയ്യുന്നു. അജ്നാസ് പഠിക്കണം നന്നായിട്ട്, ഖുർആൻ പഠിക്കുക. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം, ഖിലാഫത്തിലോട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ മനസ്സിലായാൽ മാത്രമേ ഞങ്ങൾക്ക് അങ്ങനെ വരണം എന്നുള്ള ചിന്ത ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഖുർആൻ നന്നായിട്ട് വായിക്കുക, ഇന്റർനെറ്റ് ഉണ്ട് അജ്നാസെ, അതിൽ നോക്കിയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഉപ്പാവും ഉമ്മാവും ഇവരെല്ലാം വലുത് തന്നെയാണ്. പക്ഷെ അള്ളാണ് ഏറ്റവും വലുത്. അള്ളാഹ് കഴിഞ്ഞിട്ടാണ് റസൂല്, റസൂല് കഴിഞ്ഞാൽ ഉമ്മ, ഉമ്മ കഴിഞ്ഞാൽ ഉപ്പ, അത് കഴിഞ്ഞാൽ നമ്മളെ കുടുംബം. അപ്പൊ നമുക്ക് നമ്മുടെ ഉമ്മാനെ തന്നെ അള്ളാനെ തന്നെ അള്ളാനല്ല നമ്മളതനുസരിക്കേണ്ടത്. അപ്പൊ ഇൻഷാ അള്ളാഹ് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം എത്രമാത്രം മനസ്സിലായെന്നറിയില്ല. അള്ളാഹ് എനിക്ക് മനസ്സിലാക്കാനുള്ള മനസ്സുള്ള തുറന്നു തരട്ടെ. ആമീൻ. അജ്നാസ് നന്നായിട്ട് പഠിക്കണം. പഠിക്കണം എന്ന് പറഞ്ഞാല് ദുനിയാവല്ല, ദീൻ പഠിക്കണം നന്നായിട്ട്. അപ്പൊ ഞാൻ എന്തിനാണ് ഇങ്ങനെല്ലാം ചെയ്തെന്നും ഇൻഷാ അള്ളാഹ് എനിക്ക് ഖുർആൻ പറഞ്ഞുതരും. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മാനെ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം ഇൻഷാ അള്ളാഹ്. ആ കാഫിർ നാട്ടിൽ നമ്മൾ ഒരിക്കലും സെറ്റിൽ ആകാൻ പാടില്ല. അള്ളാഹിന് പെർമിഷൻ തന്നിട്ട. ഇൻഷാ അള്ളാഹ് ഖുർആൻ പഠിച്ചാൽ മനസ്സിലാവും. അഷ്ഫാഖിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. സഹോദരൻ അജ്നാസിനോട് സംസാരിക്കുന്നത്. നിലിമയ്ക്ക് തന്നെ പോവുകയാണ്. നിലിമ, ഈ തരത്തിൽ തന്നെയാണോ മറ്റു രണ്ടുപേരുടെയും, അതായത് വലിയ തെറ്റിദ്ധാരണയ്ക്കിടയായിട്ടുള്ള ഇങ്ങനെയാണ് ഇസ്ലാം ആകേണ്ടത് എന്ന ഒരു ചിന്തയോടുകൂടി അവിടെ എത്തിച്ചെന്ന് പെട്ടിട്ടുണ്ട്. IS ആണെന്ന് സ്ഥിരീകരിക്കുന്നു, ISൽ തന്നെയാണ് സ്ഥിരീകരിക്കുന്നു. ആ വിധത്തിലൊക്കെയാണ് വാക്കുകൾ. സൗമ്യ, അത് തന്നെയാണ് വളരെ കൃത്യമായി നമുക്ക് പറയേണ്ടത്. ഇതുവരെ ചില ഊഹാപോഹങ്ങളും ചില വാർത്തകളും മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ശബ്ദത്തിൻ്റെ ഒരു വലിയ തെളിവ് തന്നെയാണ് നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇവരുടെ IS സ്ഥിരീകരണം സംബന്ധിച്ച ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പീപ്പിൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അഷ്ഫാഖ് എന്ന് പറയുന്നത് ഡോക്ടർ ഇജാസിൻ്റെ കസിനാണ്, ബന്ധുവാണ്. അഷ്ഫാഖ് സഹോദരനോട് സംസാരിച്ച വാക്കുകളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. ഇനി ഡോക്ടർ ഇജാസിന്റെ വാക്കുകളിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. ഡോക്ടർ ഇജാസും പറയുന്നത്, ഞങ്ങൾ IS കേന്ദ്രത്തിലാണ് എത്തിയിരിക്കുന്നത്, ഇവിടേക്ക് എത്താൻ ചില കള്ളങ്ങൾ പറയേണ്ടി വന്നു എന്നാണ് അദ്ദേഹം ഇജാസ് ബന്ധുക്കൾ അടുത്ത ബന്ധുവിനെ ഫോണിൽ വിളിച്ചുകൊണ്ട് പറയുന്നത്. ചില കള്ളങ്ങൾ പറയേണ്ടി വന്നു, ഞങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കേന്ദ്രത്തിലാണ്, ഇസ്ലാമിക് സ്റ്റേറ്റുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് നിങ്ങൾ കൂടുതൽ പബ്ലിസിറ്റി കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നാട്ടിൽ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഡോക്ടർ ഇജാസ് പറയുന്നത്. ഡോക്ടർ ഇജാസ്, നമുക്ക് ലഭ്യമായ തെളിവുകൾ അനുസരിച്ച് ഡോക്ടർ ഇജാസ് അവിടെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുകയാണ്, IS കേന്ദ്രത്തിൽ തന്നെയുള്ള ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുകയാണ്. ഇനി ഇജാസിന്റെ വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടത്. സൗമ്യ, ഏതായാലും ഇജാസിന്റെ ശബ്ദ സംഭാഷണം കൂടി നമുക്ക് കേട്ട ശേഷം തിരികെ എത്താം. ഇജാസിന്റെ വാക്കുകൾ. ഇജാസാണ്. ഒരു ഇമ്പോർട്ടൻ്റ് മാറ്റർ പറയാനാണ് ഞാൻ അഷ്ഫാഖ്, ഷിഹാസ്, നമ്മളെല്ലാവരും ദാറുൽ കുഫറിൽ നിന്നും ദാറുൽ ഇസ്ലാമിലോട്ട് ഹിജറ ചെയ്തു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ. അതേപോലെ തന്നെ പഠനീന് മിസ്സ എല്ലാവരും നമ്മളെ കൂടെയുണ്ട്. അൽഹംദുലില്ലാഹ് നമ്മളിപ്പോൾ എല്ലാവരും സേഫാണ്. അതേപോലെ തന്നെ നമ്മളെ ഭാര്യമാർ, എൻ്റെയും ഇഷ്ഫാഖിൻ്റെയും ഷിയാസിൻ്റെ എല്ലാവരും. നമ്മൾ ഹിജറ ചെയ്യാനുള്ള ഒറ്റ ഉദ്ദേശം അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രമാണ്. 100% ഇസ്ലാം പ്രാക്ടീസ് ചെയ്യണം, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അവിടുന്ന് വരുമ്പോൾ ഒരുപാട് കളവ് പറയേണ്ടി വന്നു. കളവ് പറയാതെ ഒരിക്കലും തന്നെ ദാറുൽ കുഫറിൽ നിന്നും ദാറുൽ ഇസ്ലാമിലോട്ട് ഹിജറ ചെയ്യാൻ പ്രയാസമാണ്. ചില സന്ദർഭങ്ങളിൽ ഇസ്ലാം
കളവ് പറയാൻ പെർമിഷൻ തരുന്നുണ്ട്. കളവ് പറഞ്ഞതിൽ നമുക്കെല്ലാവർക്കും വളരെയധികം വിഷമമുണ്ട്. പക്ഷെ വേറെ വഴിയില്ലായിരുന്നു. പിന്നെ കൂടുതൽ നമ്മൾ ഇത് ഹിജറ ചെയ്തത് അറിയാലോ, ഇസ്ലാമിക് സ്റ്റേറ്റിലോട്ടാണ്. അപ്പം അത് കൂടുതൽ പബ്ലിസിറ്റി നിങ്ങൾ കൊടുക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ പോലീസിനും അതിനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് പോകുമ്പം അത് കൂടുതൽ പ്രയാസം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുക. കാരണം ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുമ്പം അങ്ങനെയാണ്, തീവ്രവാദി എന്നാണ് നാട്ടിലെല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ ഖുറാനും സുന്നത്തും മാത്രം ഫോളോ ചെയ്യുന്ന ആണ്. അപ്പം നമ്മൾ ഖുറാനും ഹദീസും പഠിച്ച് ഹക്ക് എന്താന്ന് കണ്ടെത്തി, ഹക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹക്കിൻ്റെ കൂടെ നിൽക്കണം. ഹക്കിൻ്റെ കൂടെ നിൽക്കാനാണ് നബി പറഞ്ഞത്, എത്ര പ്രയാസം ഉണ്ടെങ്കിലും. കാരണം ഈ ദുനിയാവിൽ നമ്മൾ ഈ ലൈഫ് ഒരു ടെസ്റ്റാണ്, പരീക്ഷണമാണ്. അപ്പം ആ ടെസ്റ്റ് വിജയിക്കാൻ നമ്മളെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് എന്ത് സാക്രിഫൈസ് ചെയ്താലും, എന്ത് വില കൊടുത്താലും. അപ്പം ഹക്ക് മനസ്സിലായി ഹക്കിൻ്റെ കൂടെ നിന്ന് മാത്രം. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരുടെ അടുത്തും നമ്മളെല്ലാവരും സലാം പറയുക. ഇൻഷാ അല്ലാഹ് നമ്മൾ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഡോക്ടർ ഇജാസിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇതിലും വളരെ കൃത്യമായി തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ എത്തിച്ചേർന്നതിനെയും ന്യായീകരിക്കുകയാണ്. നിലിമ എത്തിച്ചേർന്നിരിക്കുന്നതിനെ ന്യായീകരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർ അതിലേക്ക് വരണം എന്നുള്ള തരത്തിലുള്ള ഒരു ആഹ്വാനമൊക്കെ അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. തീർച്ചയായും സൗമ്യ, അഷ്ഫാഖിന്റെ വാക്കുകളായാലും ഡോക്ടർ ഇജാസിന്റെ വാക്കുകളായാലും കൃത്യമായി അത്തരത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് യഥാർത്ഥ മുസ്ലിങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ നാട് ഉപേക്ഷിച്ച് ഖുറാൻ കൃത്യമായി പഠിച്ച് വിശുദ്ധ ഭൂമിയിലേക്ക് എത്തണം എന്നാണ് ഇരുവരും ആഹ്വാനം ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത് റിഫൈലയുടെ വാക്കുകളാണ്. റിഫൈല എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഇജാസിന്റെ ഭാര്യയാണ്. 2 വയസ്സായ കുട്ടിയോടൊപ്പമാണ് ഡോക്ടർ ഇജാസിനെയും റിഫൈലയെയും കാണാതാവുന്നത്. റിഫൈല ഈ 10 ദിവസത്തിന് ശേഷം ഇവരെ കാണാനില്ല എന്ന് കാണിച്ച് ചില പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഉമ്മയ്ക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലാണ് റിഫൈലയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. റിഫൈലയുടെ വാക്കുകളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും 100% ഒരു യഥാർത്ഥ മുസ്ലിമിന് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത് എന്നാണ് റിഫൈല പറയുന്നത്. വരണമെന്ന് വിചാരിച്ച് വന്നതല്ല, വന്നപ്പോൾ ഇവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഇവിടെ നിന്ന് തിരിച്ചു പോരാൻ കഴിയുന്നില്ല. കുട്ടിയെ സ്കൂളിനോട് ചേർന്ന് മദ്രസയിൽ പഠിപ്പിക്കാൻ സൗകര്യമുണ്ട്. കൃത്യമായി നല്ല മുസ്ലിമായി അവൻ വളരും. ഇവിടെ കള്ളവോ ചതിവോ മോഷണമോ അങ്ങനെ യാതൊന്നുമില്ല. ഏറ്റവും നന്മകളാൽ സമൃദ്ധമായ ഒരു നാട് എന്നാണ് റിഫൈല തങ്ങൾ താമസിക്കുന്ന ഈ ഇടത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നില്ല എന്ന് റിഫൈല പറയുമ്പോൾ തന്നെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈദ്യുതിയോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത ഒരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഫ്രിഡ്ജോ AC-യോ കറണ്ടോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് റിഫൈല പറയുന്നുണ്ട്. കൂടുതൽ വ്യക്തതയ്ക്കായി റിഫൈലയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം സൗമ്യ. ഇനി റിഫൈലയുടെ ശബ്ദ സന്ദേശം കേൾക്കാം, അതിലേക്ക്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. അമ്മ പിന്നെ ഞാൻ വിളിക്കാത്തില്ല, ഇവിടെ ഇതില്ല, റേഞ്ച് തീരില്ല. പിന്നെ ഫോൺ എന്ന് പറഞ്ഞാൽ ജാസ്റ്റാൻ്റെ ഫോണില്ല. അപ്പം അഷ്ഫാഖിൻ്റെ ഫോണിനാണ് ഇതാക്കുന്നത്, വിളിക്കാൻ കയ്യിൽ ഇടുന്നു. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ മെസ്സേജ് ആക്കിയിട്ട് സെൻഡ് ആക്കണമെങ്കിൽ അപ്പുറം ഒരു കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് മാത്രമേ ഇത് സെൻഡ് ആവും. പിന്നെ എന്തെങ്കിലും ചപ്പ് മെസ്സേജ് അയച്ചാലും ഞാനത് ചിലപ്പോൾ കുറച്ച് വൈകിട്ടായിരിക്കും കാണുന്നതും. പിന്നെ ഞാൻ ഇവിടെ വരണം വിചാരിച്ച് വന്നതല്ല. പിന്നെ പക്ഷെ വന്നിട്ട് എനിക്ക് ഇവിടുന്ന് വരാൻ തോന്നുന്നില്ല. നല്ല രസമുണ്ട് ഇവിടെ. ഇവിടെ പ്രശ്നമൊന്നുമില്ല, നല്ല ഉണ്ട് ഇവിടെ നിൽക്കാൻ.
പിന്നെ കുഞ്ഞിക്കാന നല്ല ഉണ്ട്, അവിടെ നല്ല ആൾക്കാർ. ഇപ്പം സാധാരണ ഇപ്പം പുറത്ത് താമസിക്കുമല്ലോ, ദുബായി പോയി താമസിക്കുമ്പോൾ അങ്ങനെയല്ല, അതുപോലെ വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെയില്ല. പിന്നെ ഇവിടെ എനിക്കറിയില്ല ഇങ്ങനത്തെ വിചാരിക്കുന്നത് യുദ്ധമായിട്ടുണ്ട് വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിലായാലും ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, കാശ്മീരിൽ ബോർഡറിലെല്ലാം യുദ്ധമല്ലോ, അതുമാതിരി ഈടൊന്നുമില്ല. കുറേ ദൂരം എവിടെയെങ്കിലും ബോർഡർ ഉണ്ടാവുമായിരിക്കും, ആടെ ഉണ്ടാവും പ്രശ്നം. പക്ഷെ ഈടൊന്നുമില്ല. ഇപ്പം സാധാരണ നമ്മൾ പെരക്ക് അങ്ങനെ നിൽക്കുന്ന മാതിരി തന്നെ ഉള്ളത്. പിന്നെ പുരയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതില്ല പുരയെന്നല്ല, സാധാരണ തേപ്പിച്ചെടുക്കത്തെ അങ്ങനത്തെ പുര തന്നെ. പിന്നെ ഫ്രിഡ്ജ്, AC അങ്ങനത്തെ ഒന്നുമില്ല, സാധാരണ എല്ലാം സാധാരണ മാതിരി നമ്മൾ പണ്ട് ജീവിക്കുന്ന മാതിരി. പക്ഷെ ഇവിടെ നല്ല സമാധാനം, നല്ല പാങ്ങുകൊണ്ട് എടുക്കാനത്തെ എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരും. പിന്നെ ഹയാനെങ്കിൽ ചില പേരുന്ന കഴിഞ്ഞിട്ട് ഇവിടെ മദർസ് തന്നെ ഉണ്ട്, സ്കൂൾ മദർസ് ഒന്നിച്ച് അവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉമ്മ ബേജാറാന്ന് നമുക്ക് ഇതാത്തത്, എനിക്കൂടെ പ്രശ്നമൊന്നുമില്ല, ഇവിടെ നല്ല തന്നെ. പിന്നെ ഇവിടെ നല്ലോണം ആൾക്കാരുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇജാസ്റ്റാക്കും അങ്ങനെ ഭയങ്കര തിരക്കെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇജാസ്റ്റാക്കാൻ പെട്ടെന്ന് വരാനും കഴിയില്ല, ഇവിടെ നല്ല അങ്ങനെ വരാനും കഴിയില്ല. പിന്നെ ഇപ്പോൾ ഇജാസ്റ്റാനെ വിട്ടിട്ട് ഇനിയിപ്പോൾ ഞാൻ എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ ഇതാക്കാൻ വേണ്ടി ഞാനിപ്പോൾ നാട്ടിലേക്ക് വന്നാലും ഞാൻ ഇജാസ്റ്റയിലാണ് ഞാൻ അവിടെ വന്നിട്ട് എന്താക്കാൻ. ചിലപ്പോൾ മറ്റേ കുഞ്ഞായാലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ സമാധാനം എന്നെ കാണുമ്പോൾ പിന്നെ 2 മാസം കഴിഞ്ഞാൽ പിന്നെ വെറുതെ എന്നെ കാണുന്ന മാതിരിയാവും, ഇജാസ്റ്റ് ആവില്ല, ഞാനും കുഞ്ഞിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും. പിന്നെ അത് അതിനേക്കാളും ബേജാറാണ്. ഉപ്പാക്ക് പിന്നെ ഇപ്പം ഇത്രയല്ലോ, പിന്നെ അന്നനി മങ്ങോനെ മാത്രമല്ല ഇങ്ങനെ മംഗളം കഴിപ്പിച്ചിട്ട് ഓന് കുഞ്ഞിനെ ഓളെ ഒറ്റക്കാക്കിയിട്ട് പോയി എന്നാൽ മറ്റേ അതിനേക്കാളും ബേജാറാവും. പക്ഷെ ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല, ഇവിടെ നല്ല തന്നെ ഇല്ലത്. അതുകൊണ്ട് ഉമ്മ ബേജാറൊന്നുമല്ല. പിന്നെന്തിപ്പോൾ വേറെ ബാക്കിയെല്ലാം നല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ ചപ്പുൻ്റെ ഇങ്ങനെ വോയിസ് മെസ്സേജ് ആയിട്ട് അയക്ക്. മറിച്ച് എനിക്ക് ഞാൻ പറഞ്ഞിട്ടൊക്കെ തീരെ വിളിക്കാൻ പറ്റാത്തതുകൊണ്ട്, വിളിക്കാൻ കഴിയുന്ന എങ്ങനെയെങ്കിലും ഞാൻ വിളിച്ചോട്ടീനു. പിന്നെന്തും ആടെ നിൽക്കുമ്പോൾ ഇതന്നെ ഇപ്പോൾ പിള്ളേരെല്ലാം ഇവിടെ നിന്ന് ഞാൻ മോശമാകാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. ഇവിടെ ആർക്കും എല്ലാവരും നല്ല ആൾക്കാരായതുകൊണ്ട് ഇവിടെ മറ്റേ കക്കലി കൊല്ലലി ഇങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ സാധാ നമ്മളെ ഇസ്ലാമിലിങ്ങനെ പറയുന്ന അതുമാതിരിയുള്ളൊരു ലൈഫാണ്. അല്ല ഞാനിങ്ങനെ വിചാരിച്ചിട്ട് ഇവിടെ, പക്ഷെ ഇവിടെ വന്നിട്ടാകുമ്പോൾ ഇപ്പോൾ തിരിഞ്ഞത്. അതുകൊണ്ട് ഇൻഷാല്ലാ വർക്കെന്ന് നിങ്ങളിപ്പോൾ അവിടെ നിന്നിട്ടും വലിയ കാര്യമില്ല, അതിനേക്കാളും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. നാട്ടിൽ വന്നിട്ട് ഇപ്പം എന്താക്കാൻ. ഇപ്പം ഞാൻ പിന്നെ കുഞ്ഞിനെയും കൊണ്ട് വന്നാൽ അങ്ങനെ കുഞ്ഞിങ്ങനത്തെ എല്ലാം കാണുമ്പോൾ ചിലപ്പോൾ എനക്കനല്ല, എനിക്ക് ഒറ്റക്കോനെ നോക്കാൻ കഴിയുമെന്ന്. ഓനും മോശമായ ചാൻസ് കൂടുതലാണ്. ഇവിടെ ആകുമ്പോൾ ഓനിപ്പോൾ തന്നെ മറ്റേ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഖുറാൻ കാണാണ്ട് പഠിച്ച് നല്ല ഇലന്നെ വലുതാവും ഇൻഷാല്ലാ. പിന്നെ ഉപ്പില്ലാത്ത കുഞ്ഞായിട്ട് നാട്ടിൽ നിന്ന് വളർത്തേണ്ടിയും വരും ഇപ്പം അങ്ങനെയെങ്കിൽ. അതുകൊണ്ട് കുറച്ച് ബേജാറുണ്ട് എനക്കിപ്പോൾ. നിങ്ങൾക്കിപ്പോൾ ഞാൻ മാത്രമല്ലോ ഇല്ലാണ്ടില്ല, ഇപ്പം എനക്കിപ്പോൾ ഇങ്ങനെ ആരും ഇല്ലല്ലോ, അപ്പോൾ അതിനേക്കാളും ബേജാറാവുന്നുണ്ട്. എന്നാലും കുറച്ച് ദിവസത്തേക്കെല്ലാം ഉണ്ടാവും, വൈകുന്നേരം ഇൻഷാല്ലാ. പിന്നെ ഇപ്പം ഞാനിപ്പം മറ്റേ മാപ്പിളിനെ അല്ല പറയുന്ന ഇട്ടിട്ട് മാപ്പിള വന്നിട്ട് ഇങ്ങനെ നിന്നാൽ ആ കൂലി ഇങ്ങൾക്കും അല്ലേ. ഞാനിപ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്താൽ അല്ല പിന്നെ നിങ്ങൾ ഇതാക്കുമല്ലോ. ഇനി കുറച്ചും കൂടി നല്ലത് കിടക്കുന്നതിന് വണ്ടി ഇതെല്ലാം നോക്കുന്നത്. എനിക്കിവിടെ ഒരു പ്രശ്നമില്ല, നല്ല തന്നെ ഉള്ളത്. പിന്നെ ഇല്ലെങ്കിൽ ഞാൻ മറ്റു നല്ലോണം ഇതാകുന്ന എനിക്ക് തീരെ പറ്റുക ഞാൻ അങ്ങോട്ടേക്ക് തന്നെ വന്നോട്ടീനു. പക്ഷെ അതിനേക്കാളും നല്ല ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് മറുപടി അയക്ക്. ഷിബില പറയുന്നുണ്ടതിന് ഫുൾ ബേജാറിൽ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ കഴിയും. ഇപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞാലും അങ്ങനെ തിരിച്ചാക്കിയാലും അങ്ങനെയും കഴിയും, മറിച്ച് തീരെ കഴിയാത്തതുകൊണ്ട്. പിന്നെ ഞാനിപ്പോൾ ചപ്പൊരു ഇവിടെയുള്ള സ്ഥലം ചോദിക്കുന്നത്, ഉള്ള സ്ഥലം എനിക്ക് തീരെ പറയാൻ കഴിയില്ല. പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഡോക്ടർ ഉണ്ട് വന്നിന്, നമ്മളെ നാട്ടിൽ നിന്ന് ഏതെങ്കിലും അവരെ അറിഞ്ഞാൽ ഇത് ഡോക്ടറുടെ വന്നിട്ട് പറഞ്ഞാൽ പിന്നെ ജാസ്തിയൊക്കെ ഇതാവും കുൽമലാവും. അതുകൊണ്ട് ഇതാക്കാത്തത്. കാരണം അവർക്ക് അങ്ങനെ ഡോക്ടർ വരുന്ന അത്ര ഇതില്ല. പുറമേ ഇല്ലാക്ക് നാട്ടിൽ നിന്ന് വരാർക്കും പിന്നെ നാട്ടിൽ ആരോട് പറയും വേണേ ഇങ്ങനെ ഇടാന്നില്ലേന്ന്. മറ്റു ലക്ഷദ്വീപ് പോയി ചിലപ്പോൾ ഗൾഫിലൊന്നും കിട്ടി അങ്ങനെ പോയി നാട്ടിൽ പറഞ്ഞാൽ മതി. ഒരു പുരക്കാർ മാത്രം അറിഞ്ഞാൽ മതി, വേറാരും പറയാനൊക്കെ ഉണ്ട. പിന്നെ ഉപ്പാക്കെല്ലാം എങ്ങനെയുണ്ട്? ഞാൻ ഉപ്പ വരുന്നത് എനക്കൊന്നും അറിയുന്നുമില്ല, വിളിക്കാൻ തീരെ കഴിയാനിട്ട്. പിന്നെ മറ്റേ ചപ്പുവിൻ്റെ പരീക്ഷ റിസൾട്ട് എന്തായി? പിന്നെ ഇപ്പോൾ ഹയാന് ഇപ്പോൾ ആദ്യം കുറച്ച് ഇതുണ്ടായിരുന്നു എനിക്ക്, നമ്മൾ വരുന്നതിൻ്റെ മുമ്പ്. ഞാൻ പിന്നെ ഇടയിൽ 15 ദിവസം വിളിക്കും, 15 അല്ല 10 15 ദിവസം അങ്ങനെ വിളിക്കാണ്ടായത് ഇങ്ങോട്ടേക്ക് വരുന്ന
ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിട്ട് അത് വരുന്ന സമയത്തിൽ യാത്രയിൽ തീരെ ഫോൺ ചെയ്യാൻ കഴിയില്ല, ഡെലിവറി റേഞ്ചില്ല, ഫുള്ളും മലയങ്ങത്തിലുള്ള സ്ഥലമായതുകൊണ്ട് അതുകൊണ്ട് ഞാൻ തീരെ വിളിക്കാണ്ടായത്. നമുക്ക് എങ്ങനെ വിളിക്കാൻ കഴിയില്ല. പിന്നെ ഇപ്പം വെച്ചാൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇവര് നമ്മളിപ്പം നോമ്പ് മുറിക്കാൻ അത്താഴത്തിന് നമ്മല്ല ഭക്ഷണം ആക്കുന്നത്, ഇവർ ആക്കി തരുന്നതാണ്. അപ്പോൾ നോമ്പായിട്ട് ഇപ്പം നമുക്ക് അങ്ങനെ ഇത് പെട്ടെന്ന് ഇങ്ങനെ താമസം വരെ നിൽക്കാനൊന്നും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ റൂമെല്ലാം ഇനി സാധനം ഇപ്പോൾ കിച്ചണിൻ്റെ ഇതെല്ലാം സെറ്റാക്കണോ അത്ര എന്നുവെച്ചാൽ നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്ന് തുടങ്ങിയിട്ട് തന്നെ അതങ്ങ് ഇതാക്കാന്ന് പറഞ്ഞിട്ട്. മുറിക്കാൻ്റെ നല്ല തന്നെ നല്ല സാധനം തന്നെ ഉള്ളത്. എങ്ങനെയോ ഭക്ഷണം കിട്ടാത്തനാട് അങ്ങനെയൊന്നും അല്ല, എല്ലാം ഉണ്ട് ഇവിടെ. ഡ്രസ്സ് എല്ലാം ഉണ്ട്, ഭക്ഷണം ഉണ്ട്, പീടി തന്നെ ഉണ്ട് അടുത്തെല്ലാം. പച്ചക്കറി വേണ്ട സാധനം കോഴി ഇറച്ചി ആട് എല്ലാം കിട്ടും. പിന്നെന്തിപ്പില്ല ഉമ്മ ബേജാറല്ല കേട്ടാ. റിഫൈലയുടെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. നിലിമ, ഒരുപക്ഷെ അഷ്ഫാഖിന്റെയും ഇജാസിന്റെയും ഒക്കെ വാക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി എവിടെയോ ചില ഭയമോ അവിടെ വന്നെത്തിപ്പെട്ടു എന്ന ചില സൂചനകളൊക്കെയും റിഫൈലയുടെ വാക്കുകളിലുണ്ട്. വല്ലാതെ അവൾ ഉമ്മയെക്കുറിച്ചും അല്ലെങ്കിൽ വീട്ടുകാരെ കുറിച്ചൊക്കെ ബോധേഡുമാണ്. പക്ഷേ റിഫൈലയുടെ വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും സൗമ്യ, നമുക്ക് ആ ഓഡിയോ റിഫൈലയുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ലക്ഷദ്വീപിലേക്കും ഗൾഫിലേക്കും എന്ന് പറഞ്ഞാൽ മതി, വീട്ടിലുള്ളവർ മാത്രം ഈ വിവരം അറിഞ്ഞാൽ മതി എന്നാണ് റിഫൈല പറയുന്നത്. ഒരുപക്ഷെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, വന്നപ്പോൾ പോരാനും തോന്നുന്നില്ല. ഇതാണ് റിഫൈല പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം, റിഫൈല ഒരുപക്ഷെ IS കേന്ദ്രത്തിലേക്കാണ്, ISൽ ചേരാൻ പോകുന്നു എന്നുള്ള ഒരു വിവരം ഒരുപക്ഷെ റിഫൈല അറിഞ്ഞു കാണില്ലായിരിക്കും. അത്തരത്തിലൊരു ആശയവിനിമയം റിഫൈലയോട് നടത്തി കാണില്ല. വളരെ വൈകാരികമായാണ് റിഫൈല ഉമ്മയോട് സംസാരിക്കുന്നത്. ആ വാക്കുകളിൽ വളരെ വലിയ ഒരു നിസ്സഹായത നമുക്ക് വളരെ കൃത്യമായി പ്രകടമാകുന്നുണ്ട്. അത് റിഫൈല പറഞ്ഞില്ലെങ്കിൽ പോലും ആ ശബ്ദത്തിന്റെ ഒരു രാഷ്ട്രീയം കൃത്യമായി പുറത്തു കൊണ്ടുവരുന്നത് ആ ഒരു നിസ്സഹായതയാണ്. ഇത്തരത്തിൽ അകപ്പെട്ട ഒരുപാട് ആളുകൾ, മലയാളികൾ അടക്കമുള്ള ഒരുപാട് ആളുകൾ IS കേന്ദ്രങ്ങളിലുണ്ട്, സിറിയയിലുണ്ട്, അഫ്ഗാൻ ബോർഡറിലുണ്ട്. ഇതെല്ലാം പുറത്തു വരുന്ന വാർത്തകളാണ്. ഈ വാർത്തകൾ വളരെ കൃത്യമായി സ്ഥിരീകരിക്കുന്ന ശബ്ദ തെളിവുകളാണ് നമ്മൾ പുറത്തുവിട്ടത്. സൗമ്യ, നീലിമയാണ് വിവരങ്ങൾ നൽകിയത്.